Next problem, okay? Integral of log x the whole square divided by x into dx. Now, log x by x. Now, you can see 1 by x in a substitution. Now, I will tell you the denominator of the term. We will see the denominator of the term. We will see the substitution. Now, we will see t is equal to 1 by x. இதிரே 1 by x இன்னே differentiateயுமே நம்க்கு எந்து எட்டும் x raise to minus 1 நன்னு விரும் அப்போம் இதன் வருந்த minus 1 into x raise to minus 1 minus 1 அப்போ minus 1 x raise to minus 2 நன்னு விரும் அங்கு நிடு டேம் இந்தான் தொண்டோ இல்லா அப்போ நம்மல அது நல்ல substitution கொடுக்கண்டது பின்ன எந்தினா கொடுக்கண்டது put t is equal to log x log x இன்ன t log x in t in the substitution கொடுத்தால் dt is equal to எந்து விட்டும் log x in the derivative 1 by x ஆன into dx அப்பாதி விடுண்டல்லோ 1 by x அன்னால்லானே this is equal to integral of log of x the whole square into 1 by x dx நான்னல்லே இதுன்னு பார்னால் is equal to 1 by x dx நான்னலோ so 1 by x dx நமக்கு இவுடை உண்டல்லோ 1 by x உண்டு so நமக்கு எந்த கொடுக்கா log x இன்ன substitution கொடுக்கா then is equal to integral of log of sorry log of x இன்ன நம்மல t இன்ன கொடுத்து t log of x இன்ன இத்திரைத்தின் நம்மல t இன்ன கொடுத்து பின்னை உண்டுதா ஒரு power 2 உண்டு இப்போம் t square then 1 by x dx இன்னந்தா 1 by x dx நம்ப நைந்தது dt ஆன then into dt is equal to இதன்னு வருந்தா எதின்ன formula x raise to n formulaலே t raise to 2 நலே பந்து வரும் x raise to n plus 1 divided by n plus 1 வருத்தில்லே பெங்கினியா வருந்தது x இந்த சான்து t ஆனே உள்ள காரணம் with respect to t எல்லே நம்மல இப்படி integrate என்னது அப்பம் t raise to 2 plus 1 divided by 2 plus 1 plus c in the way. Then this is equal to t raise to 3 divided by 3 plus c is equal to t கி பார்ந்த நம்மல் எதான substitute இது? T கி பார்ந்த நம்மல் எதான substitute இது? T is equal to log x நான substitute இது. So நம்மல அது திரிச்சு substitute in log x the whole raised to 3 divided by 3 plus c. இதான் answer. Integral of 1 by x plus x log x into dx. அப்போ, இவ்விடு நம்மில நோக்கா, இவ்விடு 2 termலும் denominatorல்ல 2 termலும் x உண்டு. So, நமக்கா x இன்னை இங்கு விடில் எடுக்காவலோ. இன்னிக்கு log 1 by x இன்னை விடில் எடுத்தால. x இன்னை நம்மல பொர்த்திருத்தால. 1 plus log x நுகிட்டுவலோ. சரியல்லே. x இன்னால் தோட்டு மண்டிப்பலாது x இன்று 1 நான் வருந்து x plus x இன்று log x நான் x log x. So, இறண்டு டேமில் x உண்டாயிருந்து அப்பம் log x எவிட வந்தாலும் நம்மல maximum log x இன்னும் substitution கொடுக்கான் நோக்கா. Okay, log x வந்தால் log x இன்னும் substitution கொடுக்கான் நோக்கா. நம்மல மேத்தை செய்த பிராப்பலத்தில் இப்பட log x வந்தால் நம்மல இ log x நேர்ந்தல் substitution கொடுத்தே. அது போல log x வருவானியில் அதினு நம்மல substitution கொடுக்கான் நோக்கா. இப்பா log x இன்னும் கூடியரு 1 உண்டும் கொடியுண்டு. தன் ஆ 1 இன்னையும் கொடுத்தோலுக t is equal to 1 plus log x. இவ்விட நோக்கிக்கே, இவ்விட இ 1 plus log x நல்லே. அப்போம் 1 இன்னையும் குட என்ன எடுத்துவில்லை, காரணம் 1 இன்னை derivative 0 ஆய் போவேன் செய்யும் நமக்கு இது ஒட்டு எடுக்கிறேன் இன்ன நமக்கு t என்னு கொடுக்குவேன் செய்யும். Okay, so t is equal to 1 plus log x, dt is equal to 1 இன்னை derivative 0, log x இன்னை derivative 1 by x, then into dx. Then இது நமுக்கி questionல substitute am is equal to integral of
നമ്മൾ ഏതിനാണ് സബ്സ്റ്റിഷൻ കൊടുത്തത്? വൺ പ്ലസ് ലോഗ് എക്സിനാണ് സബ്സ്റ്റിഷൻ കൊടുത്തത്. സോ അത് ആദ്യം എഴുതാം. വൺ പ്ലസ് ലോഗ് എക്സ് നമ്മൾ ടി എന്ന് കൊടുത്തു. ദെൻ അപ്പോൾ ഇത്രയും ടൈം പോയി. ഇനി ബാക്കി എന്താ ഉള്ളത്? വൺ ബൈ എക്സ് ഡി എക്സ് ഉണ്ട്. വൺ ബൈ എക്സ് ഡി എക്സ് എന്നാണ് നമ്മൾക്ക് ഡി ടി എന്ന് കിട്ടിയേക്കുന്നത്. സോ ഇത് ഇൻറ്റു ഡി ടി എന്ന് എഴുതാമല്ലോ. ദെൻ ഇൻറ്റഗ്രൽ ഓഫ് വൺ ബൈ ടി ഡി ടി എന്തുവാ? നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ലോഗ് ഓഫ് മോഡ് ടി പ്ലസ് സി. ദെൻ ദിസ് ഇസ് ഈക്വൽ ടു ലോഗ് ഓഫ് ടി എന്ന് പറഞ്ഞ് നമ്മൾ ഏതാ കൊടുത്തിരുന്നത്? വൺ പ്ലസ് ലോഗ് എക്സ് ആണ്. വൺ പ്ലസ് മോഡുലസ് ആണ്, വൺ പ്ലസ് ലോഗ് എക്സ് പ്ലസ് സി. അപ്പൊ ലോഗ് ഓഫ് മോഡ് വൺ പ്ലസ് ലോഗ് എക്സ് പ്ലസ് സി എന്നായിരിക്കും ആൻസർ. മനസ്സിലായല്ലോ. ഇനി അടുത്ത ഒരു പ്രോബ്ലം നോക്കാം. ഇന്റഗ്രൽ ഓഫ് സൈൻ എം എക്സ് ഡി എക്സ്. ഇപ്പം ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് ഈ പ്രോബ്ലം വൺ മാർക്കിന് നിങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്. ഈ പ്രോബ്ലം ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് കാണുമ്പോഴേ എഴുതാം. എങ്ങനെ എഴുതാം? സൈൻ എക്സിന്റെ ഇന്റഗ്രലില് മൈനസ് കോസ് എക്സ് എന്നറിയും. പക്ഷെ എക്സിന്റെ സ്ഥാനത്ത് ഇവിടെ എന്തും കൂടെ ഉണ്ട്? എം എക്സ് ഉണ്ട്. സോ മൈനസ് കോസ് എം എക്സ്. ദെൻ ഇവിടെ ഒരു എം എക്സും കൂടെ ഉണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഇന്റഗ്രലും കൂടെ നമ്മൾ കാണണം. സോ എം എന്ന് പറയുന്ന ഒരു കോൺസ്റ്റന്റ് അല്ലേ. സോ എം എക്സിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുമ്പോൾ എന്ത് വരും? ഡിവൈഡഡ് ബൈ ഒരു എം എം കൂടെ എഴുതിയാൽ മതി, പ്ലസ് സി. ഇതാണ് ഇന്റഗ്രൽ ഓഫ് സൈൻ എം എക്സ് ഡി എക്സിന്റെ ഇന്റഗ്രൽ. മനസ്സിലായല്ലോ. ഇനി ഇത് നമ്മൾ എങ്ങനെ സബ്സ്റ്റിറ്റ്യൂഷൻ യൂസ് ചെയ്ത് ചെയ്യണം? ഇതിപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്കിത് ആൻസർ ചെയ്താൽ. ഇനി എങ്ങനെ സബ്സ്റ്റിറ്റ്യൂഷൻ യൂസ് ചെയ്ത് ആൻസർ ചെയ്യുമെന്ന് ചോദിച്ചാൽ, ലെറ്റ് ടി ഇസ് ഈക്വൽ ടു എം എക്സ് എന്ന് എടുക്കും. ഓക്കെ, ഇപ്പൊ സൈൻ ഓഫ് ഒരു ഫംഗ്ഷൻ വന്ന ഒരു ഇത് വരുവാണെങ്കിൽ, ഫംഗ്ഷൻ വരുവാണെങ്കിൽ അതിനെയാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ടി ഇസ് ഈക്വൽ ടു എം എക്സ് എന്ന് എടുത്തു. ഡി ടി ഇസ് ഈക്വൽ ടു എം എന്ന് കിട്ടി, എം ഇൻറ്റു ടി എക്സ്. കാരണം എക്സിന്റെ ഡെറിവേറ്റീവ് എന്തുവാ? വൺ ആണ്. ഇനി നമുക്ക് ഇതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. ഇന്റഗ്രൽ ഓഫ് സൈൻ ഓഫ് എം എക്സിന് പകരം എന്ത് കൊടുക്കും? ടി എന്ന് കൊടുക്കും. ടി ഇൻറ്റു ഡി എക്സിന് പകരം എന്ത് കൊടുക്കും? ഇവിടെ എം ഡി എക്സ് എന്നാണ് പറഞ്ഞേക്കുന്നത്. എം ഡി എക്സ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ഡി എക്സ് മാത്രം മതി ഇവിടെ, കണ്ടോ? ഇത്രയും ടൈമിന് സൈൻ ഓഫ് എം എക്സിന് നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്തു, സൈൻ ഓഫ് ടി എന്ന് കൊടുത്തു. ഇനി ഡി എക്സിന് മാത്രം മതി. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഡി എക്സ് എങ്ങനെ എഴുതാം? ഈ എമ്മിനെ ഇതിന്റെ ഡിനോമിനേറ്ററിലോട്ട് കൊണ്ടുപോയാൽ പോരെ. അപ്പൊ എന്ത് വരും? ഡി എക്സ് ഇസ് ഈക്വൽ ടു ഡി ടി ബൈ എം എന്ന് വരും. ദെൻ ഈ ഡി എക്സിനെ നമ്മൾ ഡി ടി ബൈ എം എന്ന് ഇവിടെ കൊടുക്കുന്നു. ഇസ് ഈക്വൽ ടു വൺ ബൈ എം എന്ന് പറയുന്നത് ഇവിടെ കണ്ടോ, സൈൻ ടി ഇൻറ്റു ഡി ടി എന്നാണ്. അപ്പൊ വിത്ത് റെസ്പെക്ട് ടു ടി ആണ്, നമ്മൾ ടിയിലോട്ട് മാറ്റി കഴിഞ്ഞ് പിന്നെ വിത്ത് റെസ്പെക്ട് ടു ടി ആണ് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ എം എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്, അതുകൊണ്ട് കോൺസ്റ്റന്റിനെ നമ്മൾ ഇന്റഗ്രലിന് വെളിയിലെടുത്തിട്ട് ഇന്റഗ്രൽ ഓഫ് സൈൻ ടി ഡി ടി ചെയ്യുന്നു. ഇന്റഗ്രൽ ഓഫ് സൈൻ ടി എന്ന് പറഞ്ഞാൽ എന്താണ്? മൈനസ് കോസ് ടി ആണ്. അപ്പം ടിക്ക് പകരം നമ്മൾ ടിക്ക് എന്താ കൊടുത്തത്? എം എക്സ് കൊടുക്കുന്നു. സോ ആ എം എക്സ് നമ്മളിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ദിസ് ഇസ് ദ ആൻസർ. ഇത് തന്നെയല്ല ഇവിടെ എഴുതിയേ, വൺ ബൈ എം, വൺ ബൈ എം മൈനസ് കോസ് എം എക്സ് പ്ലസ് സി. ഇത് സിമ്പിൾ ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കുക. ഇന്റഗ്രൽ ഓഫ് സൈൻ എക്സ് ഇൻറ്റു സൈൻ ഓഫ് കോസ് എക്സ് ഡി എക്സ്. അപ്പോ ഇങ്ങനെ വരുവാണെങ്കിൽ ഇതാ സൈൻ ഓഫ് വേറൊരു ഫംഗ്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അതിനായിരിക്കും, അങ്ങനെ വരുന്നതിനായിരിക്കും നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നത്. അപ്പോ ഇവിടെ നമ്മൾ ടി ഈസ് ഈക്വൽ ടു കോസ് എക്സ് എന്ന് എടുക്കുന്നു. ഡി ടി ഇസ് ഈക്വൽ ടു കോസ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ മൈനസ് സൈൻ എക്സ് ദെൻ ഇൻറ്റു ഡി എക്സ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇന്റഗ്രൽ ഓഫ് ഇസ് ഈക്വൽ ടു, നിങ്ങൾ എഴുതുമ്പോൾ ഈ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ എടുത്ത് എഴുതിക്കോണം. ഇന്റഗ്രൽ ഓഫ് സൈൻ എക്സ് ഇൻറ്റു സൈൻ ഓഫ് കോസ് എക്സ് ഡി എക്സ് ഇസ് ഈക്വൽ ടു ഇന്റഗ്രൽ ഓഫ്, ആദ്യം നമ്മൾ ഏതിനായിരുന്നു? ഇതിനായിരുന്നു നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്തത്. സോ അത് നമുക്ക് ആദ്യം എഴുതാം. സൈൻ ഓഫ് കോസ് എക്സിന് ടി കൊടുത്തു, ടി.
അപ്പോൾ ഇത്രയും ടേം കഴിഞ്ഞല്ലോ. ഇനി എന്താ ഉള്ളത്? സൈൻ എക്സ് ഉണ്ട്, ഡി എക്സ് ഉണ്ട്. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് സൈൻ എക്സ് ഉണ്ട്, ഡി എക്സ് ഉണ്ട്. ഇവിടെ നമുക്ക് മൈനസ് സൈൻ എക്സ് ഡി എക്സ് എന്നാണ്. നമുക്ക് പക്ഷേ പ്ലസ് സൈൻ എക്സ് ഡി എക്സ് മതി. അപ്പോൾ എന്ത് ചെയ്യുക? ഒരു മൈനസും ഉണ്ട്, അപ്പോൾ ഈ മൈനസ് ഇങ്ങോട്ട് പോകുക. അപ്പോൾ മൈനസ് ഡി ടി ആവുമല്ലേ. അല്ലെങ്കിൽ എന്തോ ഒരു മൈനസും ഉണ്ട്, ഇതിനെ എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുക? മൾട്ടിപ്ലൈ ബൈ ഒരു മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും? മൈനസ് ഡി ടി ഈസ് ഈക്വൽ ടു മൈനസ് ഇൻറ്റു മൈനസ് എന്ന് പറയുന്നത് പ്ലസ് സൈൻ എക്സ് ഇൻറ്റു ഡി എക്സ്. അപ്പൊ അതൊരു സ്റ്റെപ്പായിട്ടൊന്നും എഴുതാൻ പോകണ്ട, നിങ്ങൾക്ക് അറിയാമല്ലോ. സൈൻ എക്സ് ഡി എക്സ് എന്ന് പറയുവാണെങ്കിൽ ഇതിനെ ആ നെഗറ്റീവ് സൈനിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് മൈനസ് ഡി ടി എന്ന് എഴുതാം. സോ മൈനസ് ആദ്യം നമ്മൾ കൊടുക്കുന്നു, മൈനസ് ഡി ടി ഈക്വൽ ടു മൈനസ് ഓഫ് ഇന്റഗ്രൽ സൈൻ ഡി ഡി ടി ഈക്വൽ ടു മൈനസ് ഓഫ് ഇന്റഗ്രൽ ഓഫ് സൈൻ ഡി ഡി ടി എന്തുവാ? കോസ് ടി. വെറും കോസ് ടി മാത്രമേ ഉള്ളൂ. സൈൻ ഡി ഇന്റഗ്രൽ എന്ന് പറയുന്നത് മൈനസ് ആണ്. സോ ആ മൈനസും ഇങ്ങനെ തന്നെ കിടന്നോട്ടെ. മൈനസ് ഇത് ഈ മൈനസ്, ഈ മൈനസ് എന്ന് പറഞ്ഞാൽ സൈൻ ഡിയുടെ ഇന്റഗ്രൽ ആയിട്ടുള്ള കോസ് ടി വന്നപ്പോൾ മൈനസ് ഓഫ് കോസ് ടി പ്ലസ് സി ഈക്വൽ ടു മൈനസ് ഇൻറ്റു മൈനസ് പറഞ്ഞ പ്ലസ് കോസ് ഓഫ് ടി എന്ന് പറയുന്നത് ഏതാണ്? കോസ് എക്സ് ആണ്. കോസ് എക്സ് പ്ലസ് സി. ദിസ് ഇസ് ദ ആൻസർ. ഇന്റഗ്രൽ ഓഫ് സൈൻ ഓഫ് എ എക്സ് പ്ലസ് ബി ഇൻറ്റു കോസ് ഓഫ് എ എക്സ് പ്ലസ് ബി ഇൻറ്റു ഡി എക്സ്. അപ്പം ഇങ്ങനെ വരുമ്പം ഇത് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു ട്രിഗണോമെട്രിക് ഫംഗ്ഷന്റെ രീതിയിലാണോ. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം ടു സൈൻ തീറ്റ കോസ് തീറ്റ ഇസ് ഈക്വൽ ടു സൈൻ ടു തീറ്റ എന്ന് പറയും. ഇവിടെ ആംഗിൾ എന്ന് പറഞ്ഞാൽ ടു തീറ്റ, ഇവിടെ അതിൻ്റെ ഹാഫ് ആണ്. അപ്പോൾ ആ ഒരു ഫോമുല അല്ലേ, ഇതിനെ നമുക്ക് തീറ്റ സൈൻ തീറ്റ ഇത് തീറ്റ എന്ന് എടുക്കുവാണെങ്കിൽ സൈൻ തീറ്റ കോസ് തീറ്റ എന്നുള്ള ഫോമുല അല്ലേ. സൈൻ തീറ്റ കോസ് തീറ്റ ഒരു ടു എന്നെ കുറവേ ഉള്ളൂ. അതിനെന്ത് ചെയ്യാം? നമുക്ക് ഇവിടെ ടു എഴുതിയാൽ മതിയല്ലോ. അപ്പോൾ ഇതിനകത്ത് നിന്ന് സൈൻ തീറ്റ കോസ് തീറ്റ എങ്ങനെ എഴുതാം? സൈൻ തീറ്റ കോസ് തീറ്റ ഇസ് ഈക്വൽ ടു സൈൻ ടു തീറ്റ ബൈ ടു എന്ന് എഴുതാമല്ലോ. സോ അങ്ങനെയാണെങ്കിൽ ഇതിന് നമുക്ക് എന്തെന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഈ ഇത്രയതിനെ നമ്മൾ തീറ്റ എന്നാണ് എടുക്കുന്നു. ഞാൻ തീറ്റ എന്ന് എടുക്കുകയാണെങ്കിൽ ഇതെങ്ങനെ വരും? സൈൻ തീറ്റ കോസ് തീറ്റയുടെ ഫോമുല ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാവുന്ന ഒരു റിസൾട്ടാണ് ടു സൈൻ തീറ്റ കോസ് തീറ്റ ഇസ് ഈക്വൽ ടു സൈൻ ടു തീറ്റ എന്ന്. ആ ഫോമുല ആണല്ലോ ഇത്, സൈൻ തീറ്റ കോസ് തീറ്റ, ടു ഇല്ലെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്തി? ഇതിനകത്ത് നമുക്ക് സൈൻ തീറ്റ കോസ് തീറ്റ ഇസ് ഈക്വൽ ടു സൈൻ ടു തീറ്റ ബൈ ടു എന്ന് എഴുതി. ദെൻ ഇസ് ഈക്വൽ ടു, അങ്ങനെയാണെങ്കിൽ ഇതിനെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കാമല്ലോ. തീറ്റയുടെ സ്ഥാനത്ത് എന്താന്നേ ഉള്ളൂ? എക്സ് പ്ലസ് ബി ആണെന്നേ ഉള്ളൂ. അപ്പം ഇന്റഗ്രൽ ഓഫ് സൈൻ ടു തീറ്റയുടെ സ്ഥാനത്ത് എന്തുവാണ്? എ എക്സ് പ്ലസ് ബി ഡിവൈഡ് ബൈ ടു ഇൻറ്റു ഡി എക്സ്. മനസ്സിലായോ? ഇനിയാണ് നമ്മൾ ഇതിപ്പോൾ നമ്മൾ ആ ഫംഗ്ഷൻ അതിനെ സോൾവ് ചെയ്തേ ഉള്ളൂ. അതായത് ഈ ഇക്വേഷൻ നമ്മളൊന്ന് മോഡിഫൈ ചെയ്ത് എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇക്വേഷൻ അല്ലെ ക്വസ്റ്റിനെ നമ്മളൊന്ന് മോഡിഫൈ ചെയ്ത് എഴുതി. ഇനി നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കണ്ടേ? സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കുമ്പോൾ എന്താ, ഇതിനാണ് സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നത്. ഇതിന് നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കും. അപ്പം നേരത്തെ പറഞ്ഞു ഇവിടെ ഒരു ടു ഉള്ളത് കൊണ്ട് ടുവിനെയും കൊണ്ട് എടുക്കാൻ, കാരണം ടുവിന്റെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ ഡെറിവേറ്റീവ് ഓഫ് എ കോൺസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും സീറോ ആണ്. അപ്പം നമ്മൾ ടി ഈസ് ഈക്വൽ ടു ടു ഇൻറ്റു എ എക്സ് പ്ലസ് ബി എന്ന്. അങ്ങനെ ഈ ആംഗിളിന്റെ കൂടെയൊക്കെ ഒരു കോൺസ്റ്റന്റ് വരുവാണെങ്കിൽ അതിനെയും കൂടെ എടുക്കുക. ഓക്കെ, അപ്പം ഇത് ഒറ്റയടിക്ക് അങ്ങ് പോയി കിട്ടും, കാരണം ഡി ടി ഈസ് ഈക്വൽ ടു ടു ഇൻറ്റു എ മാത്രം മതി. ഇത് വേണ്ടല്ലോ, ബി എന്ന് പറയുന്ന കോൺസ്റ്റന്റ് അല്ലേ, ഇൻറ്റു ഡി എക്സ്. മനസ്സിലായല്ലോ? ദെൻ ഈക്വൽ ടു ഈ ടു എന്നുള്ളത് വൺ ബൈ ടു നമ്മൾ ഇന്റഗ്രലിന് പുറത്തെടുത്തു. ഇന്റഗ്രൽ ഓഫ് സൈൻ ടു ഇൻറ്റു എ എക്സ് പ്ലസ് ബിക്ക് സൈൻ ടി കൊടുത്തു. ദെൻ ഡി എക്സ് എന്ന് പറയുന്നത് എന്തുവാണ് നോക്കിക്കേ. ഇനി അതായത് ഇത്രയത്തിന് നമ്മൾ വൺ ബൈ ടു നമ്മൾ പുറത്തെടുത്തെഴുതി. ദെൻ സൈൻ ടു ഇൻറ്റു എ എക്സ് പ്ലസ് ബിക്ക് നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി ആകെ ഡി എക്സ് മാത്രമേ ഉള്ളൂ. അപ്പം ഡി എക്സിന് നമുക്ക് എങ്ങനെ കൊടുക്കാം? ഇതിങ്ങനെ എഴുതിയാൽ പോരെ, ഡി ടി ബൈ ടു എ.
ഈ ടു എ ഡിനോമിനേറ്ററിലോട്ട് കൊണ്ടുവന്നു, ഡി ടി ബൈ ടു എ ഈസ് ഈക്വൽ ടു ഡി എക്സ് എന്ന് എഴുതാമല്ലോ. അങ്ങനെയാണെങ്കിൽ സൈൻ ടി ഇൻ ടു ഡി ടി ബൈ ടു എ സീക്വൽ ടു വൺ ബൈ ടു ഇന്റഗ്രൽ ഓഫ് സൈൻ ടി ഡി ടി സീക്വൽ ടു വൺ ബൈ ഫോർ എ ഇൻ ടു ഇന്റഗ്രൽ ഓഫ് സൈൻ ടി ഡി ടി എന്ന് പറഞ്ഞാൽ മൈനസ് ഓഫ് കോസ് ടി പ്ലസ് സി. നമ്മൾ ടിക്ക് തിരിച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു വൺ ബൈ ഫോർ എ, ഒരു മൈനസ് ഉണ്ടല്ലോ, സോ മൈനസ് ഓഫ് വൺ ബൈ ഫോർ എ ഇൻറ്റു കോസ് ഓഫ് ടി എന്ന് പറഞ്ഞാൽ ടു ഇൻറ്റു എ എക്സ് പ്ലസ് ബി പ്ലസ് സി. ഇതായിരിക്കും ആൻസർ.